ശബരിമലയെക്കുറിച്ച് പാപ്പനംകോടിന് അടുത്തുണ്ടായ ഒരു കാര്യം കൂടി പറയാം. ആ വിഷയം ധാരാളം പേർക്ക് താല്പര്യമുള്ളത് കൊണ്ടാണ്, അത് ഇപ്പോൾ സജീവമായതുകൊണ്ടാണ് അത് അറിയിക്കുന്നത്. ഇത് ഒത്തിരി പേരുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നൊരു വിഷയമാണ്, ധാർമ്മികതയുടെയും കൂടി വിഷയമാണ്, ഭാരതീയ പൈതൃകത്തിന്റെയും കൂടി വിഷയമാണ്. അതുകൊണ്ട് വൈവിധ്യമാർന്ന വിഷയങ്ങൾ, അതിന്റെ വശങ്ങൾ, ഒരു കാര്യത്തിന്റെ വൈവിധ്യമാർന്ന വശങ്ങളൊക്കെ അറിയാനും അറിയിക്കാനും പലരുടെയും പ്രഭാഷണങ്ങളിലും ലേഖനങ്ങളിലും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ വിലയിരുത്താനും ഇങ്ങനെ യൂട്യൂബിലൂടെ കൊടുക്കുന്ന മെസ്സേജുകൾ വളരെയേറെ പ്രയോജനപ്പെടും. അടിമുടി ഭാരതീയ പൈതൃകത്തെ അവഹേളിക്കുന്നവർക്ക് ഉത്തരം കൊടുക്കാനും ഇത് പ്രയോജനപ്പെടും. അതുകൊണ്ടാണ് 11 സബ്ജക്ട് അപ്ലോഡ് ചെയ്യുന്ന കൂട്ടത്തിൽ 3-4 ഇഷ്യൂ ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഒന്ന് നോക്കാം, ഈ മാതാ അമൃതാനന്ദമയ്യയുടെ എല്ലാ ടി വി പ്രോഗ്രാം, അമൃത ടി വി പ്രോഗ്രാം റെക്കോർഡ് ചെയ്യുന്നതിന്റെ തൊട്ടടുത്ത് വലിയൊരു ഓഡിറ്റോറിയം ഉണ്ട്. വലിയൊരു ഓഡിറ്റോറിയമാണ്. കൈമനത്തിൽ നിന്ന് തിരുവല്ലം റോട്ടിലേക്ക് പോകുമ്പോൾ ഒരു 2 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ വലിയൊരു ഓഡിറ്റോറിയം ഉണ്ട്. ശബരിമല ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ താല്പര്യമുള്ള എല്ലാ DYFIക്കാരെയും SFIക്കാരെയും വനിതാ സംഘത്തിലെ ആൾക്കാരെയും CPMക്കാരെയും ചേർത്ത് വലിയൊരു മീറ്റിംഗ് നടക്കുകയാണ് അവിടെ. ആ നടക്കുമ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ റെക്കോർഡിംഗ് നടക്കുന്നുണ്ട്. നമ്മളുടെ അമൃത ടി വിക്ക് ആവശ്യമായിട്ടുള്ള ശ്രേഷ്ഠ ഭാരതം റെക്കോർഡിംഗ് നടക്കുന്നുണ്ട്. അത്ഭുതകരമായി കാണാനും കേൾക്കാനും സാധിച്ചത് ഇവിടെ CPMക്കാരുടെ ഗംഭീരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളെല്ലാം നടന്നു. ഒരു അരമണിക്കൂറോളം വിഷയം മുഴുവനും അടുത്ത ഇലക്ഷൻ, RSSനെതിരെ, BJPക്കെതിരെ, ഇതൊക്കെയായിരുന്നു. അരമണിക്കൂർ കഴിയുമ്പോൾ ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാമെന്ന് പറഞ്ഞ് ശബരിമല ഇഷ്യൂ വന്നു. അത്ഭുതകരമായി കാണാൻ സാധിച്ചത് ഒന്നടങ്കം സ്ത്രീകൾ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ഇത് സംഭവിച്ചതാണ്. ഒരുപക്ഷെ എതിർക്കുകയോ അല്ലെങ്കിൽ ഞങ്ങൾ യോജിക്കുന്നില്ലെന്ന് പറയുകയോ അല്ല, നേരത്തെ തയ്യാറെടുത്തതുപോലെ ശബരിമല ഇഷ്യൂ വന്നാൽ ഞങ്ങൾ ഇരിക്കില്ലെന്ന് സ്ത്രീകൾ ഒരുമിച്ച് തീരുമാനിച്ചതുപോലെ ഒരു ഇടിവെട്ട അനുഭവമായിരുന്നു അത്രേ അവിടുത്തെ സംഘാടകർക്ക്. ഇവരെഴുന്നേറ്റ് പുറത്തേക്ക് പോയി റോഡ് വഴിക്ക് അവർ നീങ്ങുമ്പോൾ ആ വിഷയം ഞങ്ങൾ ചർച്ച ചെയ്യില്ല, നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ പക്ഷെ നിങ്ങൾ പോകരുത്, നിങ്ങൾ വന്ന് ഇരിക്കണമെന്ന് പറഞ്ഞ് അവരെല്ലാവരെയും തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചു. ഭൂരിഭാഗം സ്ത്രീകളും പോവുകയാണ് ചെയ്യുന്നത്. ചെറിയൊരു കാര്യമല്ല ഇത്. നല്ല നിരീശ്വരവാദം എന്ന് പറയുന്നത് പ്രചരിപ്പിക്കുന്ന, കമ്മ്യൂണിസം എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടുക്കും ചിട്ടയുമുള്ളൊരു സംഘടനയാണെന്ന് ധരിപ്പിക്കുന്ന, അതിൽ ശബരിമല ഇഷ്യൂ വന്നപ്പോൾ ഏത് സ്ത്രീകൾക്ക് ശബരിമല കയറാൻ വേണ്ടിയാണോ ഈ തത്രപ്പാടിലൂടെ 24 മണിക്കൂറും ഓരോന്നും കാണ്ടിക്കൂട്ടുന്നത്, അതേ സ്ത്രീകൾ ശബരിമലയിലേക്ക് സ്ത്രീകളെ കയറ്റണമെന്ന ഇഷ്യൂ വന്നപ്പോ കയറ്റണ്ട എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച് പ്രദർശിപ്പിക്കുന്ന വിധത്തിൽ അവര് തിരിച്ചു പോകുന്ന ഒരു കാഴ്ച. ഇത് ചെറിയൊരു കാര്യമാണെങ്കിലും ഓർമ്മിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കണ്ണൂരില് സ്ത്രീകളുടെ വലിയൊരു ജാഥ നടത്തുന്നതിന്റെ അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു, അത് യൂട്യൂബിലുണ്ട്. ആ അനൗൺസ്മെന്റിന്റെ പുറകിൽ 7 സ്ത്രീകളാണ് ഉണ്ടായിരുന്നത്. കണ്ണൂരിലെ കാര്യമാണ്. അനൗൺസ്മെന്റിന്റെ പുറകിൽ 7 സ്ത്രീകൾ, അവര് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ. അപ്പൊ ഈ നാട് ആത്മീയതയുടെ നാടാണ്. ഏതൊക്കെ വിദേശത്തെ ഇസവും ഏതൊക്കെ വിദേശത്തെ ധാരണയും ഏതൊക്കെ പേര് പറഞ്ഞ് ഇവിടെ ഇറക്കുകയോ പഠിക്കുകയോ പഠിപ്പിക്കുകയോ പ്രചരിപ്പിക്കുകയോ ഒക്കെ ചെയ്താലും ശരി, ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമായ, കേരളത്തിന്റെ അവിഭാജ്യ ഘടകമായ, ഹൈന്ദവ ധർമ്മത്തിന്റെ അവിഭാജ്യ ഘടകമായ സ്ത്രീകൾ ആത്മീയതയുടെ പരമകാഷ്ഠയിൽ ഇപ്പോഴും നിൽക്കുന്നു എന്നുള്ള സത്യം അറിയണം. നമ്മൾ മറ്റുള്ളവരെ അറിയിക്കണം. അവരിലെല്ലാം മാറ്റം ഉണ്ടാക്കാൻ ഏറ്റവും പറ്റിയ അവസരമാണ്
സമുജ്വലമായിട്ടുള്ള ഒരു ഓഡിറ്റോറിയത്തിനകത്ത് മറ്റ് ഇഷ്യൂ സംസാരിച്ചപ്പോൾ എല്ലാവരും ഇരിക്കുന്നു. ശബരിമല വിഷയം കടന്നതും എല്ലാ സ്ത്രീകളും ഇറങ്ങി പുറപ്പെടുന്ന പുറത്തേക്ക് പോകുന്ന ഒരു ലെവല് പ്രതിഷേധാത്മകമായിട്ട് പാർട്ടിക്ക് അകത്ത് നടക്കുന്നതാണ് എന്നുകൂടി അറിയാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.